അസ്സലാമു അലൈക്കും. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ട് ചെമ്മീൻ ഫില്ലിംഗ് വെച്ച് ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സാധാരണ ഇറച്ചിപ്പത്തിലൊക്കെ ഉണ്ടാക്കുന്നത് പോലെയും പിന്നെ ഒരു ഡിഫറെൻറ്റ് സ്റ്റൈൽ വോണ്ടോൺ സ്റ്റൈൽ ഫോൾഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും കൂടെ നമുക്ക് നോക്കാം. പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആദ്യം നമുക്ക് ഫില്ലിംഗ് ഉണ്ടാക്കാനുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. അതിനായി 250 ഗ്രാം ചെമ്മീൻ നല്ല കഴുകി വൃത്തിയാക്കിയെടുത്തതാണ്. ഇതിലോട്ട് 1 ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് മഞ്ഞളും ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് അടച്ചു വെക്കാം. ഇത് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒരു ഫ്രൈങ് പാനിലെടുത്ത് ചൂടായാൽ മസാല തേച്ച് വെച്ച പ്രോൺസ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഡ്രൈ ആയിട്ട് പൊരിച്ചെടുക്കരുത്, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മതി. മസാല ഉണ്ടാക്കാനായിട്ട് ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 3 സവാള വേണം, അതും നന്നായി ചെറുതായി മുറിച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ചെറുതായി മുറിച്ചത്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പെരിഞ്ജീരകം വറുത്ത് പൊടിച്ചത് ഒരു 1/4 ടീസ്പൂണും 1/4 ടീസ്പൂൺ ഗരം മസാലയും കുറച്ച് മുളക് പൊടിയും. മുളക് പൊടിയും പച്ചമുളകൊക്കെ നമ്മളുടെ എരിവിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ചെമ്മീൻ ഫ്രൈ ചെയ്ത് വെച്ച എണ്ണയിൽ തന്നെ നമുക്ക് മുറിച്ച് വെച്ച ഉള്ളി വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് വഴന്ന് വന്നാൽ മുറിച്ച് വെച്ച പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയും ചേർത്ത് ഒന്നും കൂടെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് മുളക് പൊടിയും പെരിഞ്ജീരകം വറുത്ത് പൊടിച്ചതും ഗരം മസാലയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളി നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മുറിച്ച് വെച്ച ചെമ്മീനും മല്ലിയിലയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒന്ന് അടച്ചു വെച്ച് ഒരു കുറച്ച് സമയം വേവിക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം തുറന്നു നോക്കാം. നമ്മുടെ നല്ല ടേസ്റ്റി മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായ ഡോ തയ്യാറാക്കാനായി 1/2 കപ്പ് മൈദയും 1/2 കപ്പ് ആട്ടയും 1 ചെറിയ സ്പൂൺ ഗീയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. പൂരിക്കെല്ലാം കുഴക്കുന്ന പോലെ കുറച്ച് കട്ടിയുള്ള മാവായിട്ട് വേണം കുഴച്ചെടുക്കാൻ. ഇതിപ്പോൾ മൈദയും ആട്ടയും മിക്സ് ചെയ്തിട്ടാണ് ഞാൻ മാവ് കുഴച്ചത്. അതിന് പകരം വെറും മൈദ ഉപയോഗിച്ചും കുഴച്ചെടുക്കാം. ഒരു അരമണിക്കൂർ അടച്ചു വെച്ചിട്ട് മാറ്റി വെക്കാം. ഇനി ഈ മാവിൽ നിന്നും ഓരോ വലിപ്പമുള്ള ഉരുളകളെടുത്ത് നല്ല വട്ടത്തിൽ പരത്തി നമുക്കൊരു കുപ്പിയുടെ അടപ്പോ അല്ലെങ്കിൽ ഗ്ലാസ്സോ വെച്ച് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ്സാണ് എടുക്കുന്നത്. സ്റ്റീലിൻ്റെ ഗ്ലാസ്സോ അല്ലെങ്കിൽ ഒരു കുപ്പിയുടെ അടപ്പോ അങ്ങനെ എന്തെങ്കിലും എടുത്ത് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഓരോന്നും കയ്യിലെടുത്ത് ഓരോ സ്പൂൺ വീതം ഫില്ലിങ് വെച്ച് സൈഡൊക്കെ നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നന്നായി പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് പിരിയെടുത്ത് വെക്കാം. കൈകൊണ്ട് ഞൊറി പോലെ ചെയ്തെടുക്കാം. അതിനാണ് പിരിയെടുക്കുക എന്ന് പറയുന്നത്. ഇനി ഓരോന്നും എടുത്ത് ഇതിൻ്റെ 2
അറ്റവും കൂടെ നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇത് ഫ്രൈ ചെയ്ത് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് നമുക്ക് സാധാ ഇറച്ചിപ്പത്തിലൊക്കെ ഉണ്ടാക്കുന്നത് പോലെ എങ്ങനെയാണ് ഫോൾഡ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായി ചെറിയ ഒരു ഉരുള മാവെടുത്ത് റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുക്കാം. ഇനി ഇതുപോലെ നമുക്ക് രണ്ട് സൈഡ് കുറച്ച് ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. അതിനുശേഷം നേരെ പകുതിയാക്കി മടക്കി ആദ്യം നടുഭാഗത്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പിന്നെ ചുറ്റിലും നന്നായി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഒരു കട്ടർ ഉപയോഗിച്ച് ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ള മാവ് വെച്ച് നമുക്ക് ഫില്ലിങ് തീരുന്നത് വരെ ഉണ്ടാക്കിയെടുക്കാം. കുഴച്ച മാവ് കുറച്ച് ബാക്കിയുണ്ട്. അതൊരു സിപ്പർ ബാഗിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. 2-3 ദിവസം വരെ നമുക്ക് യൂസ് ചെയ്യാം. ഇനി ഇത് നമ്മൾക്ക് ചൂടായ വെളിച്ചെണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. അങ്ങനെ നമ്മുടെ നല്ല ക്രിസ്പി മലബാർ പ്രോൺ വോണ്ടോൺസ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇഷ്ടമുള്ള സോസിൻ്റെ കൂടെ സെർവ് ചെയ്ത് കഴിക്കാം.